ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഫ്രിഡ്ജ് ക്ലീനിങ് ആണ് കാണിക്കുന്നത്. പിന്നെ അതിൻ്റെ ഒപ്പം ഫ്രിഡ്ജിൽ എങ്ങനെ ഞാൻ അറേഞ്ച് ചെയ്ത് വെക്കുന്നതെല്ലാം കാണിക്കാം. പിന്നെ റംസാനിലും വരുന്നതുകൊണ്ട് തന്നെ ക്ലീനിങ്ങിൻ്റെ ഭാഗമായിട്ട് ഫ്രിഡ്ജും കൂടെ ഒന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇപ്പം ഫുള്ളായിട്ടൊന്ന് മെസ്സായിട്ട് ഇരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ എല്ലാ സാധനങ്ങളും എടുത്ത് പുറത്ത് വെച്ചിട്ട് വേണം നമുക്കിത് ക്ലീൻ ചെയ്യാൻ. പിന്നെ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ അതിനിടയിൽ ഞാൻ ക്ലീൻ ആക്കാനെല്ലാം എടുത്ത് പുറത്ത് വെക്കുന്ന സമയത്ത് പിഞ്ചുവിന് മാഗി ഉണ്ടാക്കി കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് അതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യുന്നത് ഒരു 2 ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നമ്മൾ ചെയ്യാൻ നോക്കണം. അല്ലെങ്കിൽ മൊത്തത്തിൽ നമുക്ക് മെനക്കേടാണ്. പിന്നെ 2 ആഴ്ചയിലും കഴിഞ്ഞ് 1 മാസമെല്ലാം ആകുമ്പോൾ ക്ലീൻ ആക്കുന്ന സമയത്ത്. ഇതിപ്പോൾ നമ്മുടെ പുതിയ ഫ്രിഡ്ജാണ്. പഴയ ഫ്രിഡ്ജിൽ തണുപ്പ് നിൽക്കാത്ത പ്രശ്നം കൊണ്ട് നമ്മളത് മാറ്റി. എന്നിട്ട് ബോഷ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു കമ്പനീൻ്റെ ഫ്രിഡ്ജാണ് നമ്മളിപ്പം വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇത് വാങ്ങിയിട്ട് ഏകദേശം ഒരു 1.5 മാസമെല്ലാം ആയിട്ടുണ്ടാവും ഏകദേശം. അപ്പോൾ ഇതാ ഞാൻ എല്ലാ സാധനങ്ങളും എടുത്ത് പുറത്ത് വെക്കുന്നുണ്ട്. കുറേ ബോക്സിലും പിന്നെന്താ എല്ലാണ്ടും എല്ലാം കുറേ സാധനങ്ങളുണ്ട്. അതിലിനി എടുത്ത് പുറത്ത് മാറ്റി വെച്ചിട്ട് ഇതിന് വേണ്ടിയിട്ടുള്ളൊരു സൊല്യൂഷൻ ഉണ്ടാക്കണം ഇത് ക്ലീൻ ചെയ്യാനല്ലേ. നമ്മളെ പഴയ ഫ്രിഡ്ജ് കുറച്ച് ചെറിയ ഫ്രിഡ്ജാണ്. ഇതിപ്പം കുറച്ച് വലുതാണ്. അപ്പോൾ ആദ്യം ചെറിയ ഫ്രിഡ്ജിൽ നിന്ന് വലുതിലേക്ക് മാറുമ്പോൾ നമുക്കൊരു തോന്നലുണ്ടാവും സാധനങ്ങളൊന്നും ഇനി വെക്കാനുണ്ടാവില്ല എന്ന്. അതുപോലെ തന്നെയാണ് നമ്മൾ വിചാരിച്ചത്. പിന്നെ ഒരു മാസമെല്ലാം ആകുമ്പോഴത്തേക്കും ഇതിൻ്റെ ഉള്ളിൽ സാധനം ഫുള്ളുമായി. ഇതിപ്പോൾ സാധനങ്ങളെല്ലാം എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ പാർട്സായിട്ട് എടുത്ത് മാറ്റാം. എന്നിട്ട് വേണം അത് മൊത്തത്തിലൊന്ന് കഴുകിയിട്ട് അത് ഉണക്കിയിട്ട് തുടക്കണം. അപ്പോൾ ഇതിപ്പോൾ ഞാൻ എല്ലാം എടുത്ത് മാറ്റിയെന്ന് സൈഡിലുള്ളത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പം ഉള്ളിലുള്ളത് എടുക്കാതെ ഇനി ഇത് ലിക്വിഡ് വെച്ചിട്ട് തന്നെ സ്പോഞ്ചോട് ഉരച്ച് വൃത്തിയാക്കണം. സ്ക്രബ്ബറൊന്നും എടുക്കണ്ട. അപ്പം നമ്മൾ ഗ്ലാസ്സിനുള്ള സ്ക്രാച്ച് ആവില്ലേ. അപ്പോൾ സ്പോഞ്ചോട് നന്നായിട്ട് ഉരച്ച് വൃത്തിയാക്കുക. ഈ പറ്റി പിടിച്ചിട്ടുള്ള ഇപ്പോൾ നമ്മൾ പാലെല്ലാം വെക്കുന്ന സമയത്ത് അതെല്ലാം ഒന്ന് ഇതിലെല്ലാം ആയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ പറ്റി പിടിക്കുമല്ലോ. അപ്പം അതിൽ നന്നായിട്ട് ഉരച്ച് വൃത്തിയാക്കണം. എന്നിട്ട് നന്നായിട്ട് കഴുകി നമുക്കിത് ഉണക്കാം. ഇനി ഞാൻ കൗണ്ടർ ടോപ്പിൽ ഇതുപോലത്തെ വലിയ ടവൽ പിരിച്ചിട്ടുണ്ട്. അതിൻ്റെ മേലേക്കാണ് ഇത് ഓരോന്നായിട്ട് കഴുകിയിട്ട് വെച്ച് കൊടുക്കുന്നത്. എല്ലാ പാർട്സും ഞാൻ കഴുകിയിട്ട് ആ ടവലിൻ്റെ മേലെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനുള്ള സൊല്യൂഷൻ ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ വിനീഗറും ബേക്കിംഗ് സോഡയും വെച്ചിട്ടുള്ള സൊല്യൂഷനാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറച്ച് അധികം വിനീഗറും സോഡയും എടുക്കണം. നമുക്ക് ഫ്രിഡ്ജ് ഫുള്ളും ക്ലീൻ ചെയ്യാനുള്ളതാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ട് എടുക്കുക. എന്നിട്ട് അത് രണ്ടും മിക്സ് ആക്കിയിട്ട് അപ്പോൾ ഇതുപോലെ പത പോലെ വരും. ഇനി നമുക്കിതുപോലത്തെ സ്പ്രേ ബോട്ടിൽ ഉണ്ടാവില്ലേ, അതിൽ ഒഴിച്ചു കൊടുക്കും. ഞാൻ ഇതുപോലത്തെ സാനിറ്റൈസറിൻ്റെ ബോട്ടിൽ എടുക്കുന്ന ഒരു കുഞ്ഞു ബോട്ടിലാണ്. അപ്പോൾ ഞാനിപ്പോൾ ഉണ്ടാക്കിയത് ആ ഒരു ബോട്ടിൽ ഫുള്ളായിട്ടുണ്ടാവില്ല, ഒരു പകുതിയോളം ഉണ്ട്. അത്രയും മതിയാവും ഫ്രിഡ്ജ് ക്ലീന് ഫുള്ളായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. എനിക്ക് അത്രയും വേണ്ടി അതിൽ കുറച്ച് ബാക്കിയും ഉണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഒന്ന് കുലുക്കിയതിന് ശേഷം ഇതുവരെ ഒന്ന് അടിച്ചു നോക്കിയാൽ ഇതങ്ങനെ വരുന്നുണ്ടെങ്കിൽ ഓക്കെ. അപ്പോൾ നമ്മൾ സൊല്യൂഷൻ റെഡി. ഇനിയിപ്പോൾ നമുക്ക് ക്ലീൻ ആക്കാൻ തുടങ്ങാം. അപ്പോൾ ആദ്യം ഉള്ളിലെല്ലാം ഇങ്ങനെ എല്ലായിടത്തും സ്പ്രേ ആക്കി കൊടുക്കുക. ഞാനതിന് മുന്നേ സോപ്പ് പൊടി വെച്ചിട്ടോ പിന്നെ ലിക്വിഡ് വെച്ചിട്ടോ ഒന്നും ചെയ്യുന്നില്ല. കാരണം ഫ്രിഡ്ജ് അധികം കച്ചറകളൊന്നുമില്ല. അപ്പോൾ ജസ്റ്റ് ഇത് വെച്ച് ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇതാവുമ്പം അതിനുള്ളിലുള്ള മണലും അതായത് ബാഡ് സ്മെല്ലെല്ലാം പോവും ഇങ്ങനെ ചെയ്താൽ. ഇനി എല്ലായിടത്തും ഇതുപോലെ ആക്കിയിട്ട് വേണം നമുക്ക് സ്പോഞ്ച് വെച്ചിട്ട് നന്നായിട്ട് ഉരക്കാൻ. ഇനിയിപ്പോൾ ഞാൻ സ്പോഞ്ച് വെച്ചിട്ട് നല്ലോണം ഉരക്കിയത്. ഇനി ഇങ്ങനെ അല്ലാതെ നിങ്ങൾക്ക് ആദ്യം ലിക്വിഡ് വെച്ചിട്ടൊന്ന് നന്നായിട്ട് ഉരച്ച് വൃത്തിയാക്കി അതൊന്ന് തുടച്ച് അത് കഴിഞ്ഞിട്ട് ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് സ്പോഞ്ചോട് ജസ്റ്റ് ഉരച്ച് അതും കൂടെ കോട്ടൻ്റെ തുണി വെച്ച് ഉരക്കുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇതിപ്പോൾ ഞാൻ ഈ ഒരു സൊല്യൂഷൻ വെച്ച് മാത്രമേ ചെയ്യുന്നുള്ളൂ.
ഇനി ഒരു കോട്ടൻ്റെ തുണിയോ അല്ലെങ്കിൽ മൈക്രോ ഫൈബറിൻ്റെ തുണിയോ വെച്ചിട്ട് നന്നായിട്ട് തുടച്ചെടുക്കുക. അപ്പോൾ ഞാൻ മൈക്രോ ഫൈബറിൻ്റെ തുണിയാണ് എടുക്കുന്നത്. അതാവുമ്പം നല്ല വൃത്തിക്ക് എന്താ പറയുക ഡ്രൈ ആയിട്ട് കിട്ടും. ഇനിയിപ്പോൾ എന്താ ഉൾഭാഗങ്ങളിലൊന്ന് സ്പോഞ്ചോട് ഉരയ്ക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യുമ്പോൾ ഒരു 2 ആഴ്ച കൂടുമ്പോൾ ഒരിക്കലെങ്കിലും ക്ലീൻ ചെയ്യാൻ നോക്കാം. മാസങ്ങളോളം വെച്ച് ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യാനെല്ലാം നിന്നാൽ ഫ്രിഡ്ജ് എന്താ പറയുക ആ ഒരു പുതുമ നഷ്ടപ്പെടും. പിന്നെ അതുപോലെ ആ ഒരു ബാഡ് സ്മെല്ലെല്ലാം എപ്പോൾ ഉണ്ടാവും. അപ്പോൾ അതെല്ലാം ഒഴിവാക്കാൻ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതെല്ലാം നല്ലോണം ഉരച്ച് ഡ്രൈ ആക്കി കഴിഞ്ഞതിന് ശേഷം നമുക്കിതാ നേരത്തെ ഞാൻ ഇതിൻ്റെ മേലെ എടുത്ത് വെച്ച് എല്ലാ ഇതും ഉണങ്ങാനായിട്ട് വെച്ചതാണ്. അപ്പം അതും കൂടെ ഒന്ന് ആ ഒരു തുണി വെച്ചിട്ടൊന്ന് തുടച്ച് ഒന്ന് ഡ്രൈ ആക്കി എടുക്കാം. ഇനിയിപ്പോൾ ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ വെയിലത്ത് കൊണ്ടുവച്ചാൽ മതി കേട്ടോ. അപ്പം പെട്ടെന്ന് തന്നെ ഡ്രൈ ആവും. ഇതിപ്പോൾ ഞാൻ ഇങ്ങനെ ഈ തുണി വെച്ചിട്ട് തന്നെ തുടക്കുകയാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഓരോന്നും എല്ലാ പാർട്സും അതിൽ വെച്ച് കൊടുക്കണം. എന്നിട്ട് വേണം എല്ലാ സാധനങ്ങളും ഒന്ന് അറേഞ്ച് ചെയ്ത് അതിൻ്റെ ഉള്ളിൽ വെക്കാൻ. അപ്പോൾ ഇതാ കൗണ്ടർ ടോപ്പ് മൊത്തത്തിൽ സാധനങ്ങൾ നിറച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിപ്പം ഓരോന്നും ഇങ്ങനെ സെറ്റാക്കി വെക്കണം. അപ്പോൾ ആദ്യം ഞാൻ സോസുകളെല്ലാം എടുത്ത് വെക്കുന്നത്. സൈഡിലാണ് ഞാൻ സോസെല്ലാം വെക്കൽ. അപ്പോൾ ഒരു രണ്ടാമത്തെ ഈ ഒരു തട്ടിയിലാണ് സോസുകളെല്ലാം വെക്കൽ. പിന്നെ മേലത്തെ തട്ടിൽ ഇതുപോലെ കുഞ്ഞ് ബോക്സിലാക്കിയിട്ട് കുറച്ച് സാധനങ്ങളുണ്ട്. അത് എന്തെല്ലാമെന്ന് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ആദ്യം ഒന്ന് സെറ്റാക്കിയിട്ട് ലാസ്റ്റ് എന്തെല്ലാമെന്ന് പറയാമെന്ന് വെച്ചിട്ടാണ്. ആദ്യം ഈ സൈഡിലുള്ള എല്ലാം സെറ്റാക്കിയിട്ട് ബാക്കിയുള്ളത് ചെയ്യാമെന്ന് വെച്ചിട്ടാണ്. അപ്പം ഞാൻ എൻ്റേതായ രീതിയിലൊരു ഫ്രിഡ്ജ് മാറ്റ് ഉണ്ടാക്കിയത്. അപ്പോൾ ഫ്രിഡ്ജ് മാറ്റൊന്നും വാങ്ങിയിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ ഇതുപോലത്തെ ക്ലീൻ റാപ്പ് എൻ്റെ അടുത്ത് കുറച്ച് അധികം ഉണ്ടായിന്. എന്ന് വെച്ചാൽ ഇതെനിക്ക് പണ്ട് ഷാമിൽക്ക് കൊണ്ടു തന്നെയാണ്. അപ്പം ഇത് ഉപയോഗിക്കാതെ അവിടെ വെച്ചിട്ടായില്ലേ. കാരണം ഇതിപ്പം സാധാരണ ക്ലീൻ റാപ്പിനെക്കാട്ടിയും കുറച്ച് കട്ടിയില്ലതാണ്. അപ്പോൾ നമ്മളിപ്പം ഗ്ലാസിൻ്റെ ഇതെല്ലാം ഇപ്പം പുഡിങ്ങെല്ലാം ആക്കി കഴിഞ്ഞാൽ നമ്മൾ കവർ ചെയ്ത് വെക്കൂലേ. അപ്പം അങ്ങനെ വെക്കുന്ന സമയത്ത് തന്നെ ആ ഗ്ലാസ്സിൽ ഇങ്ങനെ അധികം ഇങ്ങനെ സ്റ്റിക്കായിട്ട് ഒട്ടിയിട്ട് നിൽക്കില്ല, കുറച്ച് കട്ടിയില്ലോണ്ട്. അപ്പം അതവിടെ ഞാൻ ഉപയോഗിക്കാണ്ട് വെച്ചിട്ടുണ്ടായത്. അപ്പം അത് വെച്ചിട്ട് ഞാനിതാ ഇന്ന് ഈ ഒരു ഇതിൽ ഫ്രിഡ്ജ് മാറ്റ് ആക്കാമെന്ന് വിചാരിച്ച്. എത്രത്തോളം സക്സസ് ആവുമെന്ന് അറിയില്ല. ജസ്റ്റ് അതൊന്ന് ട്രൈ ആക്കി നോക്കിയെന്ന്. നല്ലതാണെങ്കിൽ ഇനി വീണ്ടും ചെയ്യാമല്ലോ എന്ന് വെച്ച്. അപ്പോൾ ഇത് ഒട്ടി നിൽക്കുന്നെല്ലാം ഉണ്ട്. അതും ഒരു ഗ്ലാസ് ടൈപ്പ് ആണല്ലോ. അപ്പം കട്ടിയായതുകൊണ്ട് ഒട്ടി നിൽക്കുന്നെല്ലാം ഉണ്ട്. അപ്പോൾ ഞാൻ എല്ലാത്തിലും അതുപോലെ ആക്കിയതിന് ശേഷം ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ അത് ഓരോരോ തട്ടും എടുത്ത് വെക്കുന്നത്. സാധനമില്ലെങ്കിൽ ഫ്രിഡ്ജ് മാറ്റ് വാങ്ങാമെന്ന് വെച്ച്. ഇനിയിപ്പോൾ ഞാൻ ഓരോ സാധനങ്ങൾ എടുത്ത് വെക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ബട്ടർ ഇതുപോലെ ഒരു ബോക്സിലാക്കിയിട്ടാണ് വെക്കൽ. ആദ്യം നമ്മൾ ബട്ടർ ഫ്രീസറിലാണ് വെക്കലുണ്ടായത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഫ്രീസറിൽ വെക്കുന്നതിനെക്കാട്ടും ബട്ടർ ഇതുപോലെ ഫ്രിഡ്ജിൽ ഈ താഴത്തെ തട്ടിൽ വെക്കുന്നത് തന്നെയാണ് നല്ലത്. കാരണം നമുക്ക് ഫ്രിഡ്ജിലാവുമ്പോൾ നല്ല ഐസും കട്ടിയാവും. പിന്നെ ഇതെന്ന് പറയുന്നത് ഞാൻ പാലിൻ്റെ പാട എടുത്ത് വെച്ചതാണ് നെയ്യാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിങ്ങനെ ഓരോന്ന് കളക്ട് ചെയ്ത് ആ ബോക്സിലാക്കി വെച്ചാണ്. പിന്നെ ഇത് ബ്രെഡ് ക്രംസ് ആക്കി വെച്ചാണ്. അപ്പോൾ അധികമുള്ള ബ്രെഡിൻ്റെ അരികെല്ലാം ഉണ്ടാവില്ലേ നമ്മൾ മുറിച്ച് കളയുന്നത്, അതെല്ലാം എല്ലാം കൂടിയിട്ട് ഒന്ന് ആക്കി വെച്ചതാണ്. ബ്രെഡ് ക്രംസെല്ലാം നമ്മൾ സ്നാക്സെല്ലാം ഉണ്ടാക്കുമ്പോൾ എന്നും ആവശ്യമാണ്. അപ്പം നോമ്പെല്ലാം വരുവാണെങ്കിൽ ഇതുപോലെ ബ്രെഡ് ക്രംസെല്ലാം ഒന്ന് റെഡിയാക്കി ഫ്രിഡ്ജിലെല്ലാം ആക്കി വെച്ചാൽ നല്ലതായിരിക്കും. പിന്നെ ഇത് കുറച്ച് തേങ്ങയാണ്, തേങ്ങ ഉപയോഗിച്ചതാണ്. പിന്നെ കുറച്ച് ബാക്കിയുള്ളത് അതിപ്പോൾ ഞാൻ തൽക്കാലം താഴെ വെക്കുന്നുണ്ട്. ഫ്രീസറിലാണ് വെക്കൽ. അപ്പോൾ ഇതിപ്പം ഉപയോഗിക്കാനുള്ളതുകൊണ്ട് ഞാൻ താഴെ വെച്ചാണ്. പിന്നെ ഇത് ഞാൻ വിപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ക്രീമാണ്. അത് ഇതുപോലെ ബോക്സിലാക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ വെക്കലാണ്.
മേലത്തെ തട്ടിൽ നമ്മൾ അധികം യൂസ് ആക്കാത്ത സാധനങ്ങളെ വെച്ചിട്ടില്ലേ ബോക്സിലാക്കിയിട്ട്. പിന്നെ ഈ ഒരു ഇതെന്ന് പറയുന്നത് ബാക്കിയുള്ള ചോറാണ്. അപ്പോൾ അത് ഇതുപോലെ തന്നെ ബോക്സിലാക്കിയിട്ട് തന്നെ വെക്കൽ. ഇത് രണ്ടിലും ബാക്കിയുള്ള ചോറുകളാണ്. പിന്നെ ഇത് ഞാൻ ചോക്ലേറ്റെല്ലാം ഉണ്ടാക്കിയിട്ട് ബാക്കിയുള്ളത് അത് ഇതിലിട്ട് വെച്ചതാണ്. ഹോം മെയ്ഡ് ചോക്ലേറ്റില്ലേ നമ്മൾ ഡെക്കറേഷനെല്ലാം വേണ്ടിയിട്ടാക്കൂലേ, അപ്പോൾ അത് ബാക്കിയുണ്ടതിന് കേക്ക് ഉണ്ടാക്കിയപ്പം അത് ഞാൻ അതിലാക്കി വെച്ചിട്ടുണ്ട്. അതെല്ലാം നമുക്ക് എപ്പോഴും യൂസ് ആക്കാൻ പറ്റുന്നല്ലേ, അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ആക്കി വെച്ചതാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ സെറ് വന്നിട്ട് എല്ലാ സാധനങ്ങളും വെക്കാമെന്ന് പറഞ്ഞിട്ട് വെക്കുന്നുണ്ട്. പിന്നെ ഇങ്ങനത്തെ ഒരു ബോട്ടിലാണ് നമ്മൾ ബാക്കി വരുന്ന പാലുകളിലും വെക്കൽ. പാലും തൈരും ഇതുപോലത്തെ ബോട്ടിൽ തന്നെയാണ് വെക്കൽ. പിന്നെ 4ാമത്തെ തട്ടിലാണ് ഈ വെജിറ്റബിൾസിലും വെക്കൽ. അത് ഇതുപോലെ കവറിലാക്കിയിട്ട് വെക്കലാണ്. സിബ്ലോക്ക് കവറിലും പിന്നെ അതുപോലെ ഇങ്ങനത്തെ നമുക്ക് ഷോപ്പിൽ നിന്നെല്ലാം കിട്ടൂലേ അങ്ങനത്തെ കവറിലാക്കി വെക്കലുണ്ട്. അപ്പോൾ കുറച്ച് വെജിറ്റബിൾസ് അവിടെ വെച്ച് പിന്നെ ഫ്രൂട്ട്സ് ഇതുപോലത്തെ ഒരു കൊട്ടയിലാക്കിയിട്ട് വെക്കും. അപ്പോൾ അങ്ങനെ അത് ഈ ഒരു 4ാമത്തെ തട്ടിൽ വെക്കും. പിന്നെ ബാക്കി എന്തെങ്കിലും അധികം ഉണ്ടെങ്കിൽ അതിൻ്റെ മേലത്തെ തട്ടിലും വെക്കലുണ്ട്. പിന്നെ ഇനി ഈ ഒരു ബോക്സിൻ്റെ ഉള്ളിലാണ് തക്കാളി പിന്നെ ഇങ്ങനെ വെജീസ് തന്നെയാണ് അധികം ഇതിൻ്റെ ഉള്ളിൽ വെക്കൽ. തക്കാളി പിന്നെന്താ ഞാൻ സിബ്ലോക്ക് കവറിൽ ഇങ്ങനെ വറക്കുന്ന ഐറ്റംസ് എല്ലാം ഉണ്ടാവും, അതെല്ലാം സിബ്ലോക്ക് കവറിലാക്കിയിട്ട് ഇതുപോലെ സൈഡിലാക്കി വെക്കും. അപ്പോൾ നമുക്ക് എടുക്കാൻ എളുപ്പമാണ്. തക്കാളി ഇതുപോലെ ബോക്സിലൊന്നും ആക്കാതെ ഇതിൽ തന്നെ ഇടലാണ്. പിന്നെ ക്യാബേജിൽ നമ്മൾ മുറിച്ചിട്ട് ബാക്കി ഉണ്ടാവില്ലേ, അത് ക്ലീൻ റാപ്പ് വെച്ചിട്ടൊന്ന് കവർ ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ വെക്കും. അപ്പോൾ അങ്ങനെയാണ് താഴത്തെ ബോക്സ് നിറക്കൽ. പിന്നെ ഈ ഒരു സൈഡിൽ എന്ന് പറയുമ്പോൾ ഇത് ഫ്രിഡ്ജ് വാങ്ങുന്ന സമയത്ത് തന്നെ കിട്ടിയ ഒരു മുട്ട വെക്കുന്ന സാധനമാണ്. അത് യൂസ് ആക്കലൊന്നുമില്ല, നമ്മൾ മുട്ട അധികം ഫ്രിഡ്ജിൽ വെക്കലില്ല, പുറത്താണ് വെക്കൽ. ഈ ഒരു കുഞ്ഞു ബോക്സിൽ ചുക്ക് കാപ്പിയില്ലേ അതിൻ്റെ പൊടിയാണ്, അത് അങ്ങനെ പാക്കറ്റോടെ ഞാൻ ആ ബോക്സിലിട്ട് അടച്ച് വെച്ചതാണ്. അതെല്ലാം എപ്പോഴെങ്കിലും എടുക്കും. പിന്നെ മിൽക്ക് മെയ്ഡ് ഉണ്ട്. പിന്നെ ഇതെന്ന് പറയുന്നത് ഞാൻ ചോക്ലേറ്റ് അലിയിച്ചിട്ട് ബാക്കിയുള്ളതാണ്, അതും ഇതുപോലെ ബോക്സിലാക്കിയിട്ട് വെച്ചിട്ടുണ്ട് അതിൻ്റെ മേലെ. പിന്നെ നമ്മൾ ഡ്രൈഡ് ചില്ലി ഇതുപോലെ ആക്കിയിട്ടാണ് ഈ ഫ്രിഡ്ജിലാണ് വെക്കൽ. 2 ടൈപ്പും അങ്ങനെ വെക്കലുണ്ട്. കാരണം പുറത്ത് വെച്ചാൽ പെട്ടെന്ന് പൂപ്പൽ പിടിക്കും, അപ്പോൾ അതുകൊണ്ട് ഫ്രിഡ്ജിൽ വെക്കുമ്പം കുറേ കാലം നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ ഇവിടെ എല്ലാം ബാക്കി എല്ലാ സോസുകളാണ്. പിന്നെ ഇത് ജിഞ്ചറിൻ്റെ പൊടിയും അതുപോലെ ഗാർലിക്കിൻ്റെ പൊടി അങ്ങനത്തെ ഐറ്റംസെല്ലാം ഈ ഒരു റാക്കിലാണ് വെക്കൽ. പിന്നെ ഇത് ഞാൻ പച്ചമുളക് വെക്കുന്നതാണ്. അപ്പം എൻ്റെ മുന്നത്തെ വ്ളോഗ് കാണുന്നവർക്ക് അറിയായിരിക്കും പച്ചമുളക് ഞാൻ എങ്ങനെയാണ് ഫ്രിഡ്ജിൽ വെക്കുന്നതെന്ന്. അതാണ് ആ സൈഡിൽ വെച്ച്. അപ്പോൾ നമുക്ക് എടുക്കാൻ എളുപ്പത്തിനാണ് അങ്ങനെ വെച്ചത്. പിന്നെ ഞാൻ ഉപയോഗിക്കുന്ന ടൊമാറ്റോ സോസാണ് ഇത്, മാഗിൻ്റെ ഒന്ന് യൂസ് ചെയ്യൽ, അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. പിന്നെ ഇത് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ഒരു കുപ്പിയിലാക്കി വെച്ചതാണ്. പിന്നെ ഇത് കസൂരി മേത്തിയാണ്. കസൂരി മേത്തി ഒന്നും പുറത്ത് വെക്കില്ല, അതെല്ലാം ഫ്രിഡ്ജിൽ തന്നെയാണ്. അതിൻ്റെ ഫ്ലേവറെല്ലാം പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വെച്ചത്. പിന്നെ അതിൻ്റെ ഇപ്പുറത്തെ ആ ഒരു കുപ്പിയിൽ ബൂസ്റ്റാണ് കേട്ടോ, അത് കോഫീൻ്റെ ഇതിൽ വെച്ചതേ ഉള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതാ ഏകദേശം നിറച്ച് വെച്ചിട്ടുണ്ട്. ഇനിയും കുറച്ച് റാക്കുകൾ നിറക്കാനുണ്ട്, അത് സാധനങ്ങൾ ഇനി വരാനുണ്ട്. പിന്നെ നമ്മൾ നോമ്പല്ലേ വരുന്നത്, അപ്പോൾ നോമ്പിൻ്റെ സമയത്ത് സ്നാക്കുകളും മറ്റ് കുറേ കാര്യങ്ങളെല്ലാം ഫ്രിഡ്ജിൽ വെക്കാനുണ്ടാവുമല്ലോ, അപ്പോൾ അതെല്ലാം ആകുമ്പോഴത്തേക്കും അത് ഫുള്ളാവും. ഇനിയിപ്പോൾ ഇതാ പുറം എല്ലാം തുടക്കണം. ഇതിപ്പം ഒരു ഗ്ലാസ് ടൈപ്പ് മോഡലാണ്. അപ്പോൾ പുറമേ എപ്പോഴും കയ്യിൻ്റെ അടിയാളുണ്ടാവും ഈ ഒരു ഫ്രിഡ്ജിൽ. അതൊരു ഡ്രോബാക്കായിട്ട് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് തുടച്ചുകൊണ്ടിരിക്കണം. പിന്നെ നമ്മൾ ഇറച്ചിയും പിന്നെ മീനിലും ഇതുപോലെ ബോക്സിലാക്കിയിട്ടാണ് വെക്കൽ ഫ്രീസറിൽ അധികം സാധനങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ അത് ഫിയോണൻ്റെ വിപ്പിംഗ് ക്രീമാണ്. പിന്നെ ഇവിടെ ഒരു ബോക്സ് വെക്കലുണ്ട്, അവിടെ മീൻ വെക്കലുണ്ട്. ഇപ്പോൾ തൽക്കാലം മീൻ ഇല്ലാത്തതുകൊണ്ട് അവിടെ ആ ബോക്സ് മാറ്റി വെച്ച്. പിന്നെ മുകളിൽ കാണുന്ന ബോക്സിലെല്ലാം ഇറച്ചിയും പിന്നെ ചിക്കനെല്ലാമാണ് സ്റ്റോർ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇത് ജീരകമാണ്, 2 ടൈപ്പ് ജീരകം ഞാൻ കുപ്പിയിൽ പുറത്താക്കി വെച്ചിട്ട് ബാക്കിയുള്ളത് ഇവിടെ ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വെച്ചാണ്. കുപ്പിയിൽ ഞാൻ കുറച്ചേ നിറച്ച് വെക്കൂ, കാരണം പെട്ടെന്ന് അതിൻ്റെ മണലും പോകുന്ന പോലെ തോന്നലുണ്ട്. പിന്നെ ഇത് ചീസാണ്. പിന്നെ പനീറാണ് നേരത്തെ കണ്ടേ. പിന്നെ മസാലകളെല്ലാം, അതായത് പൊടികളെല്ലാം നമ്മൾ ഫ്രീസറിലാണ് വെക്കൽ. പിന്നെ കാശ്മീരി ചില്ലി പൗഡർ അങ്ങനത്തെ എല്ലാം പൊടികളുണ്ടാവില്ലേ, പിന്നെ ഇതുപോലത്തെ മന്തി പൗഡർ അങ്ങനത്തെ ഇതെല്ലാം നമ്മൾ ഈ ഫ്രീസറിൽ ഈ സൈഡിലാണ് വെക്കൽ.
പിന്നെ ഇത് കുറച്ചധികം പൗഡറുണ്ട്, അധികം യൂസ് ചെയ്യാത്ത പൗഡറുകളാണ്. അപ്പോൾ അത് ഞാനിതുപോലെ സിപ്ലോക്ക് കവറിലിട്ടിട്ട് ആ ഒരു സൈഡിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഫ്രിഡ്ജിൽ, ഇങ്ങനെയാണ് ഞാൻ സ്റ്റോർ ചെയ്യൽ. ഫ്രിഡ്ജിലുള്ള സാധനങ്ങളെല്ലാം നമ്മളെ ലൈഫ് സ്റ്റൈൽ പോലെയാണ്, അതനുസരിച്ചിട്ട് മാറ്റം വരും. അപ്പോൾ നമ്മളാ ഒരു ഇത് വെച്ചിട്ട് ഇത്രയും സാധനങ്ങളേ ഉണ്ടാവും. പിന്നെ ഞാനൊന്ന് വെക്കാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അലൂമിനിയം ഫോയിൽ നമ്മൾ ഫ്രിഡ്ജിലാണ് വെക്കൽ. കാരണം പുറത്ത് വെച്ചാൽ എപ്പം അത് നമ്മളധികം എടുക്കുന്നില്ലല്ലോ, അപ്പം പെട്ടെന്ന് അത് കറുപ്പ് കളറാവുന്നത്. അപ്പം ഫ്രിഡ്ജിൽ വെക്കുമ്പം ആ ഒരു പ്രോബ്ലം ഇല്ല. ഇത് എൻ്റെ വക ഒരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്ക്. ഇങ്ങനെ കറുപ്പടിക്കുന്നുണ്ടെങ്കിൽ ഫോയിൽ ഒന്നും പറ്റില്ല, കുറേ നാളുകൾ നമുക്ക് അത് യൂസാക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇന്നത്തെ ഫ്രിഡ്ജ് ക്ലീനിങ്ങും ഫ്രിഡ്ജ് ടൂറും അതെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നത്. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക കമൻറ്റ് ബോക്സിൽ. അപ്പോൾ ഇനി അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ, താങ്ക് യു.